ചടങ്ങാണുള്ളത്. ഇന്നൊന്നും പോകാൻ പറ്റില്ല. ഇങ്ങോട്ട് കയറാനല്ലേ. നമുക്ക് ഈ പെട്രോൾ പമ്പിൽ കയറി എണ്ണടിക്കാം. Continue on Lawrence Avenue East for 6 kilometers. നിനക്ക് ഉറക്ക ക്ഷീണമുണ്ട്. ഓ വെള്ളിയാഴ്ച അത് അത്രയും നല്ല നമസ്കാര സമയം അല്ലേ? ആ ഇത് ഭയങ്കര ബിസി. അതാ ഞാൻ ഇങ്ങോട്ട് ചോദിച്ചത്. അല്ല അത് കുഴപ്പമില്ല. നിസ്കരിച്ചിട്ട് പോണോ? നിസ്കരിച്ചില്ലേ? അതല്ല മാരിബ് നമുക്ക് ജമാഅത്ത് നിസ്കരിക്കുന്നു. ഇളവുണ്ടല്ലോ അവിടെ അല്ല ഇളവെന്ന് പറഞ്ഞത് ഇളവെന്ന് പറഞ്ഞത് ആ ജമ്മു കസർ എന്തോ അല്ല അത് അന്ന് ഓഫറൊക്കെ ഉള്ളതുകൊണ്ടാ. ഓരോ ദിവസം ഓരോ. വേറൊരു കാര്യം പറയട്ടാ, ഞാൻ പതുവായി വാങ്ങിച്ചിട്ടുണ്ട് അടയ്ക്കുന്ന സമയത്ത്. അതൊക്കെ ഒത്താലൊത്തല്ലടാ, ഞാൻ സ്ഥിരമായിട്ട് വാങ്ങാറുണ്ട്. എവിടെ ഞാൻ പക്ഷെ അത് നീ പോയി കിട്ടുമോ ചെയ്യാറുണ്ടോ? ഞാൻ സ്ഥിരമായിട്ട് വാങ്ങാറുണ്ട്. എവിടെ നിന്നറിയാമോ? അടക്ക കിട്ടും. കവർ അടച്ചു തരും. ഈ പോപ്പോയ്സിലൊക്കെ എനിക്ക് കവറുണ്ടല്ലോ, വലിയ കവർ കിറ്റില് തരും. അടയ്ക്കണ 12 മണിയായിരുന്നു, ഇപ്പൊ 2 മണിയായിരിക്കും. പണ്ട് 2020 അല്ല ബ്രോ, ഞാൻ വർക്ക് കഴിഞ്ഞൊരു 11 മണിക്ക് എന്റെ ഷിഫ്റ്റ് കഴിയും. അപ്പൊ ഞാൻ ബ്രിച്ചുവിനാലും ഷെപ്പോട് എത്തുമ്പോ ആ ടൈം കറക്റ്റ് ആയിരിക്കും. മനസ്സിലല്ലേ? സ്ഥിരമായിട്ട് പോകുന്നോണ്ടായിരിക്കും. ഞാൻ ഡെയിലി അങ്ങനല്ല, ഞാൻ വീക്കിലി 2 വട്ടമൊക്കെ പോകും. അതുപോലെ അവർക്ക് മുഖപരിചയം വന്നില്ല. ആ മുഖപരിചയം അത് ശരിയാ, പരിചയം കൊടുക്കുമല്ലേ? അതില്ല ബ്രോ, ചിലവന്മാരെ ചിലവർ സ്ഥലത്തെ ചില സമയത്ത് കൊടുക്കൂല. കാരണം തരാത്തവന്മാർ ഈ സ്ഥിരം പതിവാക്കുമെന്ന് പറഞ്ഞിട്ട് ഈ സൂപ്പർവൈസർ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് ഇടയ്ക്ക് ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. സിൽവർ സ്പൂണിൽ ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു 9:30 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് എടുത്തോണ്ട് പോയെന്റെ പൊന്നു കേട്ടോ. നമ്മളവിടെ നിർത്തായിട്ട് മാറാൻ നിൽക്കുമ്പോൾ അയാൾ കുറച്ചുകൂടെ സ്ലോ ആയിട്ട്. എത്ര രൂപ കഴിക്കണം? 70 രൂപയ്ക്കോ 60 രൂപയ്ക്കോ? ഇവിടുന്ന് 100 കിലോമീറ്റർ കാണുമായിരിക്കും. കിലോമീറ്റർ എന്ന് പറയുമ്പം എവിടെ
വലിയ വ്യത്യാസം വരത്തില്ല. ഒരു 60 രൂപയ്ക്ക് അടിക്കട്ടെ. എന്നാൽ ലണ്ടനിൽ ദൂരെ കൂടുതലല്ലായിരുന്നു. അപ്പോൾ ഇവിടെ അത്രയും ദൂരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്നാളെ നമ്മൾ 70 രൂപയ്ക്കല്ലേ അടിച്ചത്. അപ്പോൾ 60 രൂപയാകുമ്പോൾ തികയുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. മതിയാ? എത്ര കിലോമീറ്റർ ഉണ്ട്? 130? 48 മൈലാ? അമ്മായി 76 കിലോമീറ്റർ, 139 കിലോമീറ്റർ, 139 കിലോമീറ്ററും പിന്നെ ഈ മന്തിയുടെയും കൂടെ കൂട്ടിയ ഒരു 160 രൂപയ്ക്ക് അടിച്ചാൽ പോരെ? 60 രൂപയാകുമ്പോൾ ആൾക്ക് 20 രൂപയുടെ ചിലവാകും, പോയിട്ട് വരികയും ചെയ്യാം. കാരണം ലണ്ടനിലന്ന് പോയപ്പോൾ 208 കിലോമീറ്റർ ആയിരുന്നു. അപ്പോൾ അതിന് നമ്മൾ 70 രൂപ അടിച്ചോളൂ. അല്ല പുറത്ത് ഈ ചൂടടിച്ചിട്ട് അഞ്ചാറ് വർഷം എത്ര $1.62 എന്നത് വായിക്കല് എന്തോ അവർക്ക് പോയിന്റ് ഇടാൻ വിട്ടോയത്.